കണ്ണൂർ ജില്ലയിലെ അതിപ്രശസ്തമായ പൈതൽമല വെള്ളച്ചാട്ടം കാണാനാണ് ഇന്ന് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഒരു 200 മീറ്ററോളം നമുക്ക് നടന്ന് കയറണം. ഈ കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. പോകുന്ന വഴികളിൽ നിരവധിയായ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ നമ്മൾ ഇതുപോലെ കാണുന്നതാണ്. വലിയ വെള്ളച്ചാട്ടത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങ് ദൂരെ ആ കാണുന്നതാണ് നമ്മൾക്ക് എത്തിച്ചേരേണ്ട ഫൈനൽ ഡെസ്റ്റിനേഷൻ വെള്ളച്ചാട്ടം. അങ്ങനെ നമ്മൾ നടന്ന് പൈതൽമല വെള്ളച്ചാട്ടത്തിൽ എത്തിച്ചിരിക്കുകയാണ്. ഇതാണ് നമ്മൾ കണ്ട വെള്ളച്ചാട്ടം. നിരവധി ആളുകൾ ഇവിടെ കുളിക്കാൻ എത്തുന്നുണ്ട്.